കരുവാരക്കുണ്ടി ചിറക്കൽ പുൽവട്ട റോഡിൽ പുൽവട്ടയ്ക്ക് സമീപം സ്കൂൾ റോഡിനടുത്തായിട്ട് തകർന്നു കിടന്ന റോഡിൽ ക്വാറി വേസ്റ്റ് നിരത്തി. പുൽവട്ട ഫിനിക്സ് ക്ലബ് പ്രവർത്തകരാണ് ക്വാറി വേസ്റ്റ് നിരത്താൻ സഹായിച്ചത്. വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും ഇരുചക്ര വാഹനങ്ങൾക്കും വളരെ ബുദ്ധിമുട്ടായ റോഡിലാണ് പഞ്ചായത്ത് ക്വാറി വേസ്റ്റ് ഇട്ട് നിരത്തിയത്. പുൽവട്ട വാർഡ് മെമ്പറും കരിങ്കത്തോണി വാർഡ് മെമ്പറും പഞ്ചായത്തിൽ ചെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ഉണ്ണിൻകുട്ടി ക്വാറി വേസ്റ്റിന് അനുമതി നൽകിയത്. ഒരു ലോഡ് ഇന്നിട്ട് നിരത്തിയിട്ടുണ്ട്. നാളെ ഒരു ലോഡ് ക്വാറി വേസ്റ്റ് കൂടെ ഇട്ട് നിരത്തും. കൊല്ലങ്ങളോളമായി വളരെ പ്രയാസപ്പെട്ട ഒരു ഭാഗമാണ് പുൽവട്ട അങ്ങാടിയുടെയും പുൽവട്ട സ്കൂൾ റോഡിന്റെയും ഇടയിലുള്ള ഈയൊരു ഭാഗം. അടിച്ചാൽ ഇല്ലാത്തതാണ് ഇവിടെയുള്ള വലിയൊരു പ്രശ്നം. വെള്ളം റോഡിൽ നിന്നും ഒഴുകിപ്പോകാൻ ഇവിടെ സൗകര്യമില്ല.